വടക്കഞ്ചേരി മണ്ണൂത്തി ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നത് കരാർ കമ്പനിയുടെ അനാസ്ഥ മൂലമാണെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്ത്. പലയിടങ്ങളിലും പണി പൂർത്തിയാകാത്തതിനാൽ വലിയ അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കരാർ കമ്പനിയുടെ വാഹനമിടിച്ച് 19-കാരന് ജീവൻ നഷ്ടമായെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വടക്കഞ്ചേരി മണ്ണൂത്തി ദേശീയപാതയിൽ ചുവട്ടുപാടത്ത് കരാർ കമ്പനിയുടെ ഓഫീസിന് സമീപം വെച്ച് കരാർ കമ്പനിയുടെ ട്രെയിലർ ലോറി ബൈക്കിലിടിച്ച് ഒറ്റപ്പാലം ആറങ്ങോട്ടുകര സ്വദേശി അശ്വിൻ മരിച്ചത്. കരാർ കമ്പനിയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനമായിരുന്നു ഇത്. ഡ്രൈവർക്ക് ലൈസൻസും ഇല്ലായിരുന്നു. മരിച്ച യുവാവിന് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി കരാർ കമ്പനി ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തി. വടക്കഞ്ചേരി മുതൽ മണ്ണൂത്തി വരെയുള്ള ഭാഗത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടെ അപകടങ്ങൾ തുടർക്കഥയാണെന്നും കരാർ കമ്പനിയുടെ അനാസ്ഥയാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നും ജനകീയ സമിതി ആരോപിച്ചു. ഈ മനുഷ്യന്റെ ഇവിടെ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ എടുക്കാൻ അധികാരികൾ തയ്യാറാവണം. ഇപ്പൊ കഴിഞ്ഞ 1 വർഷത്തിന് 56 അപകടങ്ങളും 56 മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ 2 വർഷത്തിനുള്ളിൽ, കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ, അപ്പോൾ ഡോൺ ബോസ്കോ സ്കൂളിന്റെ മുമ്പിൽ ഒരേ 2 മാസത്തിനുള്ളിൽ 2 മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളും ഇല്ല പല സ്ഥലത്തും. സ്കൈ വാക്കിംഗ് പോലും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. ജനകീയ സമിതിയുടെ പ്രതിഷേധം നടക്കുമ്പോഴും ചുവട്ടുപാടത്ത് ഒരു വാഹനാപകടം നടന്നു. തുടർക്കഥയാവുന്ന അപകടങ്ങളിൽ KMC കമ്പനിക്കെതിരെ മനഃപൂർവ്വമുള്ള കൊലപാതകത്തിന് കേസെടുക്കണമെന്നാണ് ജനകീയ സമിതിയുടെ ആവശ്യം. ജനം, പാലക്കാട്.